അപ്പോസ്തലന്മാരുടെയും ആദിമ ക്രൈസ്തവരുടെയും ചുടുനീണത്തിന്റെ വിലയുണ്ട് നമ്മുടെ വിശ്വാസത്തിന്. നസറായന്റെ സാക്ഷ്യം കുരിശിൽ വേദനകളോടെ തലകീഴായി കിടക്കുമ്പോഴും ശക്തിയോടെ ഘോഷിച്ച് പത്രോസ്ലിഹ നൽകിയ വിലയുണ്ടതിന്. ആവോളം നുകർന്ന ക്രിസ്തു സ്നേഹം പകർന്നു കൊടുക്കാൻ ആശിച്ചിട്ട് ജനതകൾക്ക് നടുവിലേക്കിറങ്ങി ഒടുവിലൊരു വാൾമുനയിൽ പിടഞ്ഞൊടുങ്ങിയ മത്തായി സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. ശരീരത്തിലെ പച്ച മാംസം വരിഞ്ഞെടുക്കപ്പെട്ട് കുരിശിൽ പിടഞ്ഞൊടുങ്ങിയ ബർത്തലോമിയോ സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. നാഥന്റെ ചങ്ക് തൊട്ടറിഞ്ഞ തോമസ് സ്ലിഹ അത് ഭാരത മക്കൾക്ക് പകർന്നു കൊടുക്കുന്നതിനിടയിൽ ഒരു കുന്തമുനയിൽ പ്രാണൻ വെടിയുവോളം നൽകിയ വിലയുണ്ടതിന്. അനുഭവിച്ചറിഞ്ഞ ഈശോയെ ജനതകൾക്ക് ആവേശത്തോടെ പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ കല്ലേറേറ്റ് രക്തസാക്ഷിയായ യാക്കോബ് സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. ഞാൻ നിങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഈശോയെ നമ്മളും അറിയണമെന്ന് കരുതി അവന്റെ സ്നേഹ സന്ദേശം അറിയിച്ച് ഒടുവിൽ കുരിശിൽ പീഡകളേറ്റ് മരണപ്പെട്ട അന്ത്രയോ ശിമയോൻ ഫിലിപ്പോസ് എന്നീ ശിഷ്യന്മാർ നൽകിയ വിലയുണ്ടതിന്. ശരീരമാസകലം കല്ലേറേറ്റ് രക്തം വാർന്നൊഴുകി മരിച്ച സ്റ്റേഫാനോസ് നൽകിയ വിലയുണ്ടതിന്. വിശ്വാസത്തിനു വേണ്ടി സധൈര്യം നിന്ന് ഒടുവിൽ ശിരസറുക്കപ്പെട്ട സബദി പുത്രൻ യാക്കോബ് സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. കൂടെ നടന്നറിഞ്ഞ ഈശോയെ നമ്മളും അറിയണമെന്ന് ആശിച്ച് ഒടുവിൽ നിഷ്കരണം കല്ലെറിഞ്ഞു കൊല്ലപ്പെട്ട യൂദാ സ്ലിഹായും മത്തിയാ സ്ലിഹായും നൽകിയ വിലയുണ്ടതിന്. മൂർച്ചയുള്ള ഈർച്ചവാളിനു മുന്നിൽ പതറാതെ വിശ്വാസത്തിനു വേണ്ടി കഴുത്തു നീട്ടിക്കൊടുത്ത പൗലോസ് സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. തിളച്ച എണ്ണയ്ക്ക് ഉയരെടുക്കാനാകാതെ പത്മോസിന്റെ ഒറ്റപ്പടലിൽ സപ്തവർണ്ണ സ്ഫടിക തുല്യമായ സ്വർഗരാജ്യം നമുക്ക് കാട്ടിത്തന്ന യോഹന്നാൻ സ്ലിഹ നൽകിയ വിലയുണ്ടതിന്. നീറോയുടെ കാലത്ത് വഴിവിളക്കുകളായി എരിഞ്ഞമർന്നവരുടെയും കൊളോസിയത്തിന്റെ അകത്തളത്തിൽ വെച്ച് ഹൃദയത്താളം നിലച്ചുപോയ ഒരുപിടി വിശുദ്ധ ജന്മങ്ങളുടെയും വിലയുണ്ടതിന്. ഇന്ന് മനോഹരമായ പള്ളികൾക്കുള്ളിലും ശീതീകരിച്ച ദേവാലയങ്ങൾക്കുള്ളിലും ഒരല്ലലുമില്ലാതെ ജീവന്റെ നായകൻ നമ്മുടെ നാവിൽ അലിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അർഹത കൊണ്ടല്ല പ്രിയരെ, ഈശോ ആശിച്ചതുകൊണ്ട് മാത്രമാണ്. അവന്റെ ആശയ്ക്ക് അനേകർ വില നൽകിയതുകൊണ്ടും വിലയേറിയവ ഒരുക്കത്തോടെ സ്വീകരിക്കണം ചങ്ങാതി, അല്ലെങ്കിൽ വില നൽകിയവൻ കണക്ക് ചോദിക്കുമ്പോൾ തലകുനിച്ച് നിൽക്കേണ്ടി